അയ്യോ പോയാ പോയാ പൊക്കണോട്ടോ അതിന് അത്രയുള്ളൂ മോനെ ദേവനത്തില് ഓ പൊളി അത്രയുള്ളൂ പിന്നല്ല പിടിച്ച് മോനെ അവിടെ അടി വന്നിട്ടുണ്ടാ ഓ മാൻ ഹെവി സാധനം കേട്ടിട്ടുണ്ട് ഹെവി സാധനം കണമ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കണമ്പിനെ പിടിക്കണം പൊളിച്ച് പൊളിച്ച് ഓ പോലെ പോലെ അടിപൊളി പോലെ അതേ പൊക്കറും മജീഷേട്ടൻ ആഹാ തകർത്ത് തകർത്ത് മജീഷേട്ടൻ്റെ ഒരു സ്മൈലും കൂടെ കൊടുക്കട്ടെ തകർത്ത് തകർത്ത് സജീവൻ ടോക്കൺ നമ്പർ 2 രണ്ടാമത്തെ നോക്കിയിട്ടുണ്ട് മൂന്നാമത്തെ നേരത്തെ ആദ്യമാണ് പിടിച്ചത് ഇതിനകത്ത് കിട്ടിയില്ലായിരുന്നു കേട്ടോ പൊളിച്ച് പൊളിച്ച് ഇനി അടുത്ത അടിപൊളി കാഴ്ച വേഗം കാണിച്ചു തരാം ചൂണ്ട ഉടക്കി പോയിട്ട് പൊങ്ങെടുക്കാൻ ശ്രമിച്ചിരിക്കണം കേട്ടോ അടിപൊളി അടിപൊളി ഇത് അടുത്ത പൊന്നെ ആൻ്റെ പൊന്നെ പൊളിച്ച് ഇതേ പൊന്നെ ഇത് അടിപൊളി ആഹാ അയ്യോ അതേ പോണം പോയി പോയി പിടിച്ചാ പോയാ അതേ പോണം അച്ചോടാ പോയി കിട്ടി ശോ അവൻ കണ്ടമ്പഴി പിടിക്കണം ഞാൻ അടുത്തത് പിടിച്ചു തില്ലി പൊക്കി ഓ എവിടെ ഉണ്ട് ബക്കറ്റിൻ്റെ കിടപ്പുണ്ടാ പോട്ടെ ഇതിൽ പൊക്കി എടുത്തു ഇങ്ങോട്ട് പൊക്കണോട്ടോ അതിനെ അത്രയുള്ളൂ മോനെ പൊളിച്ചടാ പൊളിച്ച് അടിപൊളി ആഹാ പടക്കല്ലേടാ ചവിട്ടല്ലേ അതന്നെ ചത്തതുണ്ടല്ലോ ഇതിനെടുക്ക നല്ല പെടക്കണ സാധനം ഇപ്പൊ പിടിച്ച അയ്യോ അടിപൊളി ദില്ലിയുടെ അടുത്ത് കഴിഞ്ഞിട്ട് ഓ പോന്നില്ല എൻ്റെ അമ്മോ അവിടെ പിന്നെയും പോയി അടുത്തതും പോയി വാശിക്ക് അടിച്ചിട്ടിരിക്കണ അവിടെ വാശിക്ക് ഇതാട്ടോ നമ്മൾ ബണ്ണായിട്ടണതെ ബണ്ണ് വെള്ളത്തിൽ കുഴച്ചിട്ടുള്ള സംഭവമാണ് ദേവനത്തിൽ ഓ പൊളിച്ച് എൻ്റെ അമ്മേ എൻ്റെ കാൽക്കീഴിൽ പൊളി സാധനം ചെറുതാട്ടാ അതെ പോയാ അച്ചോടാ പോയി ശേ അടുത്തത് കുഴയ്ക്കാൻ പോണേണ് നമ്മുടെ തീറ്റ സെറ്റായിക്കൊണ്ടിരിക്കണ കാണുന്നത് നമ്മുടെ ബണ്ണിൻ്റെ മറ്റേ പുറമേയുള്ള ബ്രൗൺ കളർ സാധനങ്ങൾ നമുക്ക് ആവശ്യമില്ല ഇത് മാത്രം മതി ഇതിങ്ങനെ നല്ലോണം കുഴച്ച് നമ്മുടെ പൊറോട്ടക്കൊക്കെ കുഴച്ച് വെക്കില്ലേ ആ ഒരു പരുവത്തിലാക്കി വെക്കണം മറ്റേ പൊക്കിയതട്ടാ ഞാൻ തീറ്റ കുഴക്കണ സമയത്ത് പോയി പൊക്കിക്കളഞ്ഞു മനുഷ്യൻ അടുത്ത സാധനം പൊക്കിയിട്ടുണ്ട് ഞാനത് ഐസിൻ്റെ പെട്ടി എടുക്കാൻ വേണ്ടി പോയ സമയത്ത് കറക്റ്റായിട്ട് മറ്റേ പൊക്കിയിട്ടുണ്ട് നേരത്തെ തീറ്റ കുഴയ്ക്കാൻ പോയ സമയത്ത് 5-ാമത്തിന് പൊക്കി എന്തായാലും കൊള്ളാം പോയി അടിപൊളി ഇതേപോലെ നമ്മൾ ഇതിനകത്ത് ഇത്രയും പിടിച്ചിട്ടുണ്ട് ഇതിനകത്തുണ്ട് പിടിച്ചതിൽ ഏറ്റവും മുഴുത്തത് ഇവനാണ് കേട്ടോ ഇവൻ അത്യാവശ്യം കൊള്ളാം സൈസുള്ളവനാ കയ്യിൽ പിടിച്ചിട്ടുണ്ട് ഇത്ര സൈസുണ്ട് ഏകദേശം ഈ ഒരു വലിപ്പം മഞ്ഞുണ്ട് അടിപൊളി 1/2 കിലോ എന്നല്ലേ ഒരു 200 ഗ്രാമില്ലേ അത് 200 ഗ്രാമിന് മേപ്പുണ്ട് അജീബ് നോക്കിക്കാം പെട്ടെന്ന് നോക്കിക്കോ കണ്ണു കൂട്ടനെ കുഞ്ഞെ നോക്കിക്കോ അത്രേ ഉള്ളൂ പിന്നല്ല പവഞ്ഞടിച്ച പോലെ പോയി അടി സെറ്റ് സാധനം കേട്ടോ കറക്റ്റ് വായിൽ കുടുങ്ങിയിട്ടുണ്ട് കണ്ടു പോകുന്നത് ഇങ്ങോട്ട് അടിപൊളി ആഹാ സൂപ്പർ പറഞ്ഞ പോലെ അടുത്തത് നമ്മൾ മറ്റേ നേരത്തെ അടിച്ച ആ ഒരു ഒറ്റ ഷോട്ടിൻ്റെ വീഡിയോ പിന്നെ കണ്ടിരിക്കുന്നത് ആ സമയത്ത് സജീവേട്ടൻ അടിച്ച് കയറ്റിട്ടുണ്ടാണ് അതിന് പോളി സാധനം അപ്പോൾ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ എവിടെ വെച്ച് അവസാനിക്കുവാണ് അല്ലേ അപ്പോൾ നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം അതുവരെ ബൈ